രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഇന്ന് ഏത് മാതാജിമാരും ജോയിൻ ചെയ്തിട്ടില്ല. ജോലി മാതാജി ഇല്ല, സോനപ്രഭ. അതുകൊണ്ട് ആരെങ്കിലും പോസ്റ്റ് അവരുടെ ഡേറ്റിലുണ്ടോ? ഹരേ കൃഷ്ണ. ശരി, ഓക്കെ. നിങ്ങൾ ശബ്ദം കുറച്ച് കൺട്രോൾ ചെയ്താൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമുഖ്യം തഥാ സുപഥാദിതം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പചാതി ദശതാരിണേ. നാരായണം നമസ്കൃത്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാമതായ നഗരഗ്രാമധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് 11ാമത്തെ അധ്യായത്തിലെ 8ാമത്തെ ശ്ലോകമാണ്. അപ്പൊ ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളെ ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ അനുസരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഒരു ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമുക്ക് ശ്രവണം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് കേട്ടാലാണ് നമുക്ക് മനസ്സിലാവുക, അല്ലെ? എന്താണ്, എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തേണ്ടത് എന്നുള്ളതൊക്കെ. പക്ഷെ ആ ശ്രവണം മാത്രം പോരാ. അതോടൊപ്പം എന്ത് വേണം? നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരണം. അതിലെന്താ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അല്ലാതെ ഉണ്ടെങ്കിൽ എന്താണ്? വെറുതെ ഒരു സ്റ്റോറി കേട്ട് നമ്മൾ 4 ദിവസം കൊണ്ട് മറന്നു പോകുന്ന പോലെയാണ് ഉണ്ടാവുക അത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ എന്താണ്? അത് നിരന്തരമായിട്ടുള്ള ഒരു പ്രയത്നമായിരിക്കണം. അഹൈതുകി എന്നാണ് പറയുന്നത്, അപ്രതിഹത എന്നാണ് പറയുക. അതായത് മുടക്കല്ലാണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇനി 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ നോക്കാം. അഹോസനാഥ ഭവതാസ്മയദ്വയം. ചൊല്ലിക്കോളൂ കേട്ടോ. അഹോസനാഥ ത്രൈവിഷ്ടപാനാമഭിദൂരദർശനം പ്രേമസ്മിതസ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമരൂപം തവ സർവസൗഭഗം. നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഹരേ കൃഷ്ണ. അഹോ അഹോ ഇത് ഞങ്ങളുടെ സദ്ഭാഗ്യമാവുന്നു. സനാഥാഹ യജമാനന്റെ സംരക്ഷണത്തിൽ ആയിരിക്കുക. ഭവത ഭവാനാൽ. സ്മ ഞങ്ങൾ ആയിത്തീർന്നതിനാൽ. യത് വയം ഞങ്ങൾ ആയതുപോലെ. ത്രൈവിഷ്ട പാനാം ദേവന്മാരാൽ. അഭി കൂടി. ദൂരദർശനം വളരെ അപൂർവമായി കാണപ്പെടുന്ന.
പ്രേമസ്മിത പ്രേമപൂർവം മന്ദഹസിക്കുന്ന സ്നിഗ്ധ പ്രീതിപൂർവമായ നിരീക്ഷണ ആനനം അങ്ങനെ കാണപ്പെടുന്ന ആ മുഖം പശ്യേമ ഞങ്ങൾ ദർശിക്കട്ടെ. രൂപം സൗന്ദര്യം തവ അങ്ങയുടെ സർവ എല്ലാ സൗഭഗം മംഗളം. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. അഹോ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങൾ വീണ്ടും ഇന്ന് അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിലായത് ഞങ്ങളുടെ സൗഭാഗ്യമാണ്. സ്വർഗവാസികൾ പോലും അപൂർവമായി മാത്രമേ അങ്ങയെ ദർശിക്കാറുള്ളൂ. എന്നിട്ടും സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ നിറഞ്ഞ അങ്ങയുടെ സുസ്മേര വദനം ദർശിക്കുവാൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. സർവമംഗളപൂർണമായ അങ്ങയുടെ അതീന്ദ്രിയ രൂപം ഞങ്ങൾക്കിപ്പോൾ കാണാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഭഗവാൻ അവര് നേരെ മുമ്പിൽ വന്നിരിക്കുകയാണ് അല്ലെ. ഇതുവരെയ്ക്കും എവിടെയായിരുന്നു? ഹസ്തിനപുരത്തിലായിരുന്നു. ഇപ്പോഴാണ് ദ്വാരകയിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പൊ അവരെന്താ പറയുന്നത്? ആ എന്താണ് സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ. എപ്പോഴും ഭഗവാന്റെ പ്രത്യേകത എന്താണ്? എപ്പോഴും ഒരു മന്ദഹാസമാണ് ഭഗവാൻ ഉണ്ടാവുക അല്ലെ. എപ്പോഴും ഒരു ചിരിച്ച മുഖമാണ്. ഭഗവാൻ എപ്പോഴും ടെൻഷൻ എടുത്ത് നമ്മൾ കണ്ടോ? അങ്ങനെയുള്ള ദേഷ്യപ്പെട്ട മുഖം. ഇപ്പൊ ശിവദേവനൊക്കെ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ദേഷ്യപ്പെട്ട മുഖങ്ങളൊക്കെ നമുക്ക് വളരെ കാണാനായിട്ട് സാധിക്കും അല്ലെ. പക്ഷെ ഭഗവാൻ കൃഷ്ണന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അത് എന്താണത്? എപ്പോഴും മന്ദസ്മിതം നിറഞ്ഞ ഒരു മുഖമാണ് ഉണ്ടാവുക. ആ എന്താ പറയുക, സ്നേഹപൂർണമായിട്ടുള്ള കടാക്ഷങ്ങൾ നിറഞ്ഞിട്ടുള്ള അങ്ങയുടെ ആ മന്ദസ്മിതം നിറഞ്ഞ വദനം ദർശിക്കാനായിട്ട് ഞങ്ങൾക്കിപ്പോ സാധ്യമായിരിക്കുകയാണ്. അപ്പൊ സർവമംഗളപൂർണമായ അങ്ങയുടെ അതീന്ദ്രിയ രൂപം, അപ്പൊ ആ അതീന്ദ്രിയ രൂപം ഞങ്ങൾക്കിപ്പോ കാണാം എന്ന് പറയണ ആര്? ദ്വാരകാവാസികള്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശുദ്ധ ഭക്തർക്ക് മാത്രമേ ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തിരൂപത്തിൽ ദർശിക്കുവാൻ കഴിയൂ. ഭഗവാൻ ഒരിക്കലും വ്യക്തിത്വരഹിതനല്ല. അദ്ദേഹം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാണ്. ഭക്തിയുടെ സേവന മുഖേന അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കുവാൻ സാധ്യമാണ്. ഉന്നത ലോകവാസികൾക്ക് പോലും ഇത് അസാധ്യമായതാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഉന്നത ലോകവാസികൾക്ക് പോലും ഇത് അസാധ്യമാണ്. എന്താണ് അസാധ്യമായിട്ടുള്ളത്? ഭഗവാനെ കാണുക എന്നുള്ളത്. അപ്പൊ നമ്മൾക്ക് തോന്നും ഇപ്പൊ ബാക്കി എല്ലാ ദേവന്മാരും ഭഗവാന്റെ സന്തത സഹചാരികളാണ്, എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടാണ് ഇരിക്കണേന്നുണ്ട് നമ്മൾക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇവിടെ പ്രഭുപാദ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് പറയുന്നത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ അംശമായ വിഷ്ണു ഭഗവാനുമായി കൂടി ആലോചിക്കുവാൻ ബ്രഹ്മാവും മറ്റു ദേവന്മാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്ക് ഭഗവാൻ ശയിക്കുന്ന ശ്വേതദ്വീപിലെ പാലാഴി തീരത്ത് കാത്തു നിൽക്കേണ്ടതായി വരുന്നു. അപ്പൊ എവിടെയാണ് പാലാഴി? നമ്മൾക്ക് അറിയാം അല്ലെ. അപ്പൊ ആ പാലാഴി ഉള്ളത് എവിടെയാണ്? ശ്വേതദ്വീപിലാണ്. അപ്പൊ വിഷ്ണു ഭഗവാനുമായിട്ട് എന്തെങ്കിലും കൂടി ആലോചിക്കണമെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾക്കറിയാം എങ്ങനെയാണ് വരാഹദേവൻ വന്നത്? വരാഹദേവൻ എങ്ങനെ വന്നത്? ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് വന്നത്? എങ്ങനെ വന്നു എന്നുള്ളത് പോട്ടെ, എന്തുകൊണ്ടാണ് വന്നത്? വരാഹദേവൻ വരാൻ എന്താ കാരണം? ആ ഒരു അവതാരത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? കാണാണ്ടായില്ലേ? ആര് കൊണ്ടുപോയി? ആരാ കൊണ്ടുപോയത്? ഹിരണ്യാക്ഷൻ. അതെ, ഹിരണ്യാക്ഷൻ കൊണ്ടുപോയി. അപ്പൊ എന്താ ചെയ്തത്? അപ്പൊ ബ്രഹ്മാവും ബാക്കിയുള്ള ദേവന്മാരൊക്കെ എന്ത് ചെയ്തു? പാലാഴി തീരത്ത് വന്നു ഭഗവാനോട് പ്രാർത്ഥിച്ചു. എപ്പോഴും ഭഗവാനെ നേരിട്ട് കാണുകയല്ല, നേരിട്ട് വന്നിട്ടല്ല ഭഗവാൻ അരുൾ കൊടുക്കുന്നത്. ഇപ്പൊ ഭഗവാന്റെ അവതാരം ഉണ്ടാവുകയാണെങ്കിലും കൃഷ്ണ അവതാരത്തിന്റെ സമയത്താണെങ്കിലും ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോ എന്താ പറയുന്നത്? ദേവകി പുത്രനായിട്ട് ആരാണ്? വസുദേവരുടെയും ദേവകിയുടെയും മകനായിട്ട് ഞാൻ ജനിക്കും എന്നുള്ളത് അശരീരിയാണ് വരുന്നത്. അവർ നേരിട്ട് വന്ന് പറയുന്നില്ല ഒരിക്കലും. അപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പോലെ തന്നെ ഈ ദേവന്മാരും ഭഗവാനെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നില്ല, അവർക്ക് കാണാനും സാധിക്കില്ല. അത് വളരെ അപൂർവമായിട്ടുള്ള ദർശനമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പാലാഴിയും ശ്വേതദ്വീപും പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ പകർപ്പാകുന്നു. അപ്പൊ ഈ പാലാഴി എന്ന് പറയുന്നത് ശരിക്കും നമ്മളുടെ ഭൗതിക ലോകത്തിന്റെ ഉള്ളിലാണ്. അപ്പൊ ഭൂമിയിലാണോ? ഭൂമിയിലാണ് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ സ്വർഗ്ഗലോകങ്ങൾ എന്നൊക്കെ പറയും. ഈ 14 ലോകങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഉള്ളിലുള്ളതാണ് അല്ലെ. അതെല്ലാവർക്കും അറിയാലോ. അതില് ഭൂലോകം എന്ന് പറയുന്ന മിഡിലുള്ള ഒരു ലോകത്താണ് നമ്മളുള്ളത്. മേലുള്ളത് സ്വർഗ്ഗലോകങ്ങളാണ്, താഴെയുള്ളത് പാതാള ലോകങ്ങളാണ്. അപ്പൊ മേലുള്ള ഈ സ്വർഗ്ഗലോകങ്ങൾ എന്ന് പറയുന്ന ഉപരി ഗ്രഹങ്ങളിലാണ് ദേവന്മാരും ബ്രഹ്മാവും ഒക്കെ ഉള്ളത്. അല്ല, ഏറ്റവും മേലുള്ള ഗ്രഹമാണ് ബ്രഹ്മാവിന്റെ ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അതൊക്കെ എവിടെയുള്ളതാണ്? ഭൗതിക ലോകത്തിൽ പെട്ടതാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ഈ പാലാഴി, അവിടെ പാലാഴിയുണ്ട്, ശ്വേതദ്വീപും ഉണ്ട്. പക്ഷെ ഇത് എന്ന് പറയുന്നത് നമ്മളുടെ ആത്മീയ ലോകത്തുള്ള, അതായത് വിരജാ നദിയുടെ അപ്പുറത്തുള്ള മേലെയുള്ള ആ ആത്മീയ ലോകത്തുള്ള അതിന്റെ ആ വൈകുണ്ഠ ലോകങ്ങളുടെ ഒരു റെപ്ലിക്കയാണ്. എന്താ പറയാ, അനുകരണം എന്നൊക്കെ പറയില്ലേ,
ആണ് ഈ പാലാഴിയും ശ്വേതദ്വീപും എന്ന് പറയുന്നത്. അത് ഭൗതിക ലോകത്തിലുണ്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞിട്ടാണ് ഈ ദേവന്മാർക്ക് എന്തെങ്കിലും ഭഗവാനെ കൊണ്ട് കാര്യം സാധിക്കണം എന്നുണ്ടെങ്കിൽ ബ്രഹ്മാവും മറ്റു ദേവന്മാരൊക്കെ കൂടിയിട്ട് അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കും. അപ്പോഴാണ് ഭഗവാൻ അവർക്ക് എന്താണെന്നുള്ളത് മറുപടി കൊടുക്കുന്നത്. അപ്പൊ ബ്രഹ്മദേവനോ ഇന്ദ്രനെ പോലെയുള്ള മറ്റു ദേവന്മാർക്കോ ഈ ശ്വേതദ്വീപിൽ പ്രവേശിക്കാൻ കഴിയില്ല. കണ്ടോ? എന്നാൽ അവർക്ക് പാലാഴി തീരത്ത് കൊണ്ട് ക്ഷീരോദകസായി വിഷ്ണു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഷ്ണു ഭഗവാന് സന്ദേശം അയക്കാൻ കഴിയുന്നു. ആകയാൽ ഭഗവാനെ അപൂർവമായി മാത്രമേ അവർ ദർശിക്കാറുള്ളൂ. അതേസമയം ഫലോദിഷ്ട കർമ്മങ്ങളുടെയോ പ്രായോഗിക തത്വശാസ്ത്ര അഭ്യൂഹങ്ങളുടെയോ ഭൗതിക മാലിന്യത്തിന്റെ യാതൊരു കലർപ്പുമില്ലാത്ത ശുദ്ധ ഭക്തരാകയാൽ ദ്വാരകാനിവാസികൾക്ക് ഭഗവത് കൃപയാൽ അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കുവാൻ കഴിയുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാൻ ആ ഭൂമിയിൽ അവതരിച്ച സമയത്ത് ആ ദ്വാരകയിലുള്ള ആൾക്കാർ മുഴുവൻ ഇപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ വൃന്ദാവനത്തിലെ ആൾക്കാര് അല്ലെ, അമ്പാടിയിലെ അവരെല്ലാവരും ഗോപികമാരാവട്ടെ, യശോദാമ്മയാവട്ടെ, നന്ദഗോപരാവട്ടെ, ആ ഗോപകുമാരന്മാരാവട്ടെ, ആ പശുക്കിടാങ്ങളാവട്ടെ, എല്ലാവരും ഭഗവാനെ മുഖാമുഖം ദർശിച്ചുകൊണ്ടാണ് എല്ലാ ദിവസവും ഉണ്ടായിരുന്നത്. അപ്പൊ അവർ എത്ര ഭാഗ്യം ചെയ്തവരാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ജീവസത്തകളുടെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഭക്തി സേവനത്താൽ മാത്രം പ്രകടമാക്കാൻ കഴിയുന്ന നമ്മുടെ സ്വാഭാവികവും വ്യവസ്ഥാപിതവുമായ ജീവിതാവസ്ഥയുടെ ഉജ്ജീവനത്തിലൂടെ ഈ അവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയുന്നു. അപ്പൊ എങ്ങനെയാണ് അവർക്കത് പ്രാപ്തമായിട്ടുള്ളത്? മുൻ ജന്മങ്ങളിലൊക്കെ അവർ ചെയ്ത ഭക്തിയുത സേവനങ്ങൾ കൊണ്ടാണ്. ഇപ്പൊ നമ്മളെ പറഞ്ഞൂലേ, എന്താണ് ശ്രീരാമദേവന്റെ ആ ജനിച്ച ആ സമയത്താണ് എന്താണ് ആരണ്യത്തിലെ അവര് വനവാസ കാലത്ത് അവിടുത്തെ മഹർഷിമാര്, അത്രയും ശുദ്ധഭക്തരായിട്ടുള്ള മഹർഷിമാര് ആ ശ്രീരാമന്റെ ആ സീതയുടെ ഒരു അവസ്ഥ നമ്മൾക്കും കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ മഹർഷിമാരോട് അവര് ഭഗവാൻ എല്ലാം അറിയുന്ന ആളല്ലേ, വായുകൊണ്ട് പറയണ്ട, ഉള്ളിൽ എന്താണ് നമ്മൾ വിചാരിക്കണേ എന്നുള്ളത് അപ്പൊ തന്നെ മനസ്സിലാവും അല്ലേ. അപ്പൊ അനുഗ്രഹം കൊടുക്കുകയാണ് ഭഗവാൻ എന്തെന്ന്, ഈ ജന്മത്തിൽ സാധ്യമല്ല, ഞാൻ ഏകപത്നി വ്രതക്കാരനാണ്. അപ്പൊ ഇനി കൃഷ്ണാവതാരത്തിൽ ഞാൻ വരുമ്പോ നിങ്ങളുടെ ഈ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തരാം. അപ്പൊ അവരാണ് ഈ ഗോപികമാരായിട്ട് വന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് തോന്നാം, ഈ ഗോപികമാർക്ക് എന്ത് പഠിപ്പാണ്ടായിരുന്നത്? അവർ ഭാഗവതം പഠിച്ചിട്ടുണ്ടോ? അവർ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. എന്നിട്ട് പോലും എങ്ങനെയാണ് ഭഗവാനെ എന്റെ ഇത്ര അടുത്ത ഭക്തന്മാരായിട്ട് മാറാനായിട്ട് അവർക്ക് സാധിച്ചത്? ഭഗവാൻ അവരെ അനുസരിക്കുന്ന ലെവലില് എങ്ങനെയാണ് അവർക്ക് മാറാൻ സാധിച്ചത്? അതിന്റെ ഉത്തരാണ് നമ്മൾക്ക് ഇപ്പൊ കിട്ടുന്നത്. അതിന് മുൻ ജന്മങ്ങളിൽ നമ്മുടെ പ്രവർത്തികളാണ് ഈ ജന്മത്തില് നമ്മൾക്ക് ലഭിക്കുന്നത്. അതിന്റെ കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് നല്ലതായാലും ചീത്തയായാലും. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുക? എന്താണ് ഭക്തിയുത സേവനങ്ങളിലൂടെയാണ്. അപ്പൊ ഈ ഒരു ശ്ലോകം ഉണ്ട്, ഇത് അത് ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹം ഇന്ദ്രിയൈഹി സേവേൻ മുഖേഹി ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യതഃ. ഇതിലെന്താ പറയണേന്നുണ്ടെങ്കിൽ ഈ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പെർഫെക്റ്റ് ഒന്നുമല്ല അല്ലെ, അത് നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇൻപെർഫെക്റ്റ് ആയില്ല, അതായത് നമ്മൾക്ക് കണ്ണ് കാണുമ്പോഴാണ് ഒരു സൂര്യപ്രകാശം ഉള്ളപ്പോ വെളിച്ചമുള്ളപ്പോ മാത്രമാണ് കണ്ണ് കാണാൻ പറ്റുള്ളൂ. അതേ കണ്ണുകൾ കൊണ്ട് രാത്രി വസ്തുക്കളെ നമ്മൾക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് അതിന്റെ കണ്ണുകളൊക്കെ പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഏതവസ്ഥയിലും നമ്മൾക്ക് കാണാൻ സാധിക്കണമായിരുന്നു, അത് സാധിക്കുന്നില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെ കേൾവിയാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക ഡെസിബിളിന് താഴെയുള്ളത് നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല. ഒരു പ്രത്യേകത്തിന് മേലെ 20 kHz മേലെയുള്ളതാണെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല, 20 Hz താഴെയുള്ളതാണെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല അല്ലേ. അപ്പൊ നമ്മളുടെ കാതുകളും പൂർണ്ണമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് ശബ്ദമില്ല എന്ന് തോന്നുന്ന അവസ്ഥയും ഒരുപാട് ശബ്ദങ്ങളുള്ള അവസ്ഥയാണ്. നമ്മൾക്കത് കേൾക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ കാതുകൾക്ക് അത് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ കാത് കേൾക്കാത്ത ആൾക്കാര്, ബധിരന്മാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കേൾക്കുന്ന ഈ ശബ്ദങ്ങളൊന്നും അവർ കേൾക്കുന്നില്ല, അവർ പെർമനന്റ് ആയിട്ട് ഒന്നുമേ കേൾക്കുന്നില്ല അല്ലെ. അപ്പൊ ഇതൊന്നും നമ്മളുടെ ഇൻപെർഫെക്റ്റ് അല്ല. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ന ഭവേത് ഗ്രാഹം ഇന്ദ്രിയൈഹി എന്നാണ് പറയുന്നത്. ഈ നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും നമ്മൾക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയില്ല. എന്താ കാരണം? ഭഗവാൻ അതീന്ദ്രിയനാണ്. അദ്ദേഹത്തിന്റെ ലീലകൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. അദ്ദേഹത്തിന്റെ രൂപം, ഭാവം അതൊന്നും നമ്മൾക്ക് പൂർണ്ണമായിട്ടും ആസ്വദിക്കാനായിട്ട് നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല. അപ്പൊ എന്ത് വേണം? സേവേൻ മുഖേഹി ജിഹ്വാദോ, ഭക്തിയുത സേവനങ്ങൾ കൊണ്ടാണ് ഭഗവാൻ സ്വയം നമ്മൾക്ക് കാണിച്ചു തരണം. ഭഗവാന്റെ അനുഗ്രഹം ഇല്ല എന്നുണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താനാണ്. അപ്പൊ എപ്പോ ഭഗവാൻ നമ്മളോട്, അപ്പൊ നമ്മൾക്കൊരു നല്ല കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ നമ്മളിൽ പ്രീതിപ്പെട്ടിട്ടുണ്ട് എന്നാണ് അർത്ഥം. നമ്മൾക്ക് ഭക്തി സേവനങ്ങൾ നന്നായി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ കൂടുതൽ അടുക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമ്മൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ നമ്മളുടെ സേവനങ്ങളിൽ പ്രീതിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ്
എന്താണ് മുടങ്ങാതെ എന്ത് ചെയ്യാൻ പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം, അതൊരു പ്രാക്ടീസ് ആക്കണം എന്ന് പറയുന്നത്. ഈ 9ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. യർഹ്യംബുജാക്ഷ യർഹ്യംബുജാക്ഷ അപസസാരഭോ ഭവാൻ. അത് ഒരുമിച്ചാണ് വരിക കേട്ടോ. ഭവാൻ കുരുന്മധൂൻവാദ സുഹൃത് ദിദൃക്ഷയാ തത്രാഭ്യകോടി പ്രതിമക്ഷണോ ഭവേത് വിനാക്ഷ്ണോ വിനാശനോ ഹരേ കൃഷ്ണ. യർഹി എപ്പോഴൊക്കെ, അംബുജാക്ഷ അല്ലയോ പത്മലോചന, അപസസാര അങ്ങ് വിട്ടകലുന്നുവോ, ഭോ അല്ലയോ, ഭവാൻ അങ്ങ്, കുരുൺ രാജാവ്, കുരുവിന്റെ വംശജർ, മധൂൻ മധുര പ്രജഭൂമി നിവാസികൾ, വാ അല്ലെങ്കിൽ, അതാ ആകയാൽ, സുഹൃത് ദിദൃക്ഷയ അവരെ സന്ദർശിക്കാനായി, തത്ര ആ വേളയിൽ, അബ്ദകോടി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ, മക പോലെ കേട്ടോ, അവേ ആയിത്തീരുന്നു, രവിം സൂര്യൻ, വിന ഇല്ലാതെ, അക്ഷ്ണോ നയനങ്ങളുടെ, ഇവ അതുപോലെ, നഖ ഞങ്ങളുടെ, തവ അങ്ങയുടെ, അച്യുത അല്ലയോ വീഴ്ച സംഭവിക്കാത്തവനെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വീഴ്ച സംഭവിക്കാത്തവൻ എന്നാണ് പറയുന്നത് അല്ലെ ഭഗവാന്. അച്യുതൻ, ചുതി പറ്റാത്തവൻ, തെറ്റ് പറ്റാത്തവൻ എന്നുള്ളതുമാണ് ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് അസ്തിത്വം നിർണയിക്കുവാനായി പരീക്ഷണങ്ങൾ നടത്തുവാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ നാം എല്ലാവരും അഭിമാനിക്കുന്നു. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വയം പരിപൂർണമല്ല എന്ന് നാം വിസ്മരിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഓ സോറി, ഹരേ കൃഷ്ണ. വിവർത്തനശീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ പത്മലോചന, അങ്ങ് മധുരയിലോ വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ ഹസ്തിനപുരത്തിലോ ബന്ധുമിത്രാദികളെ സന്ദർശിക്കുവാൻ പോകുമ്പോൾ അങ്ങയുടെ അഭാവത്തിലുള്ള ഓരോ നിമിഷവും ദശലക്ഷക്കണക്കിന് വർഷങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. അല്ലയോ അച്യുത, ആ വേളകളിൽ സൂര്യനില്ലാത്ത എന്ന പോലെ ഞങ്ങളുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായി ഭവിക്കുന്നു. അപ്പൊ ഇവരെന്താ പറയുന്നത്? ഭഗവാൻ അടുത്തില്ല. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാര്, നമ്മുടെ എപ്പോഴും കൂടെയുള്ള ആൾക്കാരാണെന്ന് വെച്ചോളൂ. അവർ കുറച്ച് ദിവസം വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വീട് ആകെ ശൂന്യം, ഒന്നും വേണ്ട. ഇപ്പൊ നമ്മളുടെ മക്കളൊക്കെ പുറത്താണെന്ന് വിചാരിച്ചോളൂ, ഏതെങ്കിലും വിദേശ രാജ്യത്തോ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലോ ആണെങ്കിൽ, അവർ എപ്പോഴെങ്കിലും ഒരു വെക്കേഷനിൽ വന്നു, ഒരു 2 ആഴ്ചയോ 3 ആഴ്ചയോ നമ്മളുടെ കൂടെ വന്ന് നിന്നിട്ട് പോവുകയാണെന്ന് വെച്ചോളൂ. അവർ വരുമ്പോൾ വളരെ സന്തോഷമായിരിക്കും അല്ലെ. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നു, എവിടേക്കെങ്കിലൊക്കെ നമ്മൾ അവർ ഒരുമിച്ച് പോകുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പോയി കഴിയുമ്പോൾ വീട് എങ്ങനെയുണ്ടാവും? ഒരു ശൂന്യമായ അവസ്ഥയിലാണ് നമ്മൾക്ക് ഉണ്ടാവുക. ഭയങ്കര ഒരു വിഷമായിരിക്കും. ഇത്രയും അവരും നന്നായിട്ട് തന്നെ ആയിരിക്കണം, നമ്മളും നന്നായിട്ട് തന്നെ ഇരിക്കുന്നത്. ആ വേർപാട് എന്ന് പറയുന്നത് നമ്മൾക്ക് സഹിക്കാൻ കുറച്ച്, പിന്നെ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ട് വരും അല്ലെ. പക്ഷേ ഭഗവാന്റെ ആ അകൽച്ച എന്ന് പറയുന്നത് അത് ഒരിക്കലും നികത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ ഭഗവാനോട് യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും ആ ഭഗവാന്റെ സ്മരണ ഇല്ലാണ്ടിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരു ദിവസം പോലും ഹരേകൃഷ്ണ മാത്രം റെഗുലർ ആയിട്ട് ജപിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഒരു ദിവസം നമ്മൾക്ക് ഏതെങ്കിലും കാരണവശാൽ കാലത്ത് നമ്മൾ പതിവ് പോലെ അത് ജപിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്ന് മുഴുവൻ എന്തോ ചീത്ത നടക്കുന്ന മാതിരിയാണ് നമുക്ക് തോന്നുക. അന്ന് നന്നായിട്ടില്ല ആ ദിവസം തോന്നും. എന്തൊക്കെയോ എന്താ പറയാ, മനസ്സ് ഭയങ്കര അസ്വസ്ഥമായിരിക്കും. ആർക്കെങ്കിലും ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, സ്ഥിരമായിട്ട് ജപിക്കുന്ന ആൾക്കാർക്ക് കേട്ടോ. ഇല്ലേ? ആർക്കെങ്കിലും തോന്നാറുണ്ടോ? അതാണ് അത് എന്തുകൊണ്ടാണ്? അത് ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? ഒരു ദിവസം ജപിച്ചില്ല എന്നിട്ട് എന്താ വരാൻ പോണേ? നമുക്ക് എന്താ എത്ര അസ്വസ്ഥത? അതാണ് ആ ഭഗവാന്റെ നാമം ജപിച്ചില്ലെങ്കിൽ അയ്യോ നമുക്ക് തോന്നും. അതാണ് ഭഗവാന്റെ ഒരു ആകർഷണമാണ് അത് നമ്മളുടെ മേലെയുള്ളത്.
അപ്പൊ അങ്ങയുടെ അഭാവത്തിലുള്ള ഓരോ നിമിഷവും ദശലക്ഷക്കണക്കിന് വർഷങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. അപ്പൊ ഓരോ ഇതിലുണ്ട് നമ്മുടെ ശിശാഷ്ടകം. ആരെങ്കിലും ഇപ്പൊ മംഗളാരതി കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാം, ശിശാഷ്ടകം ചൊല്ലാറുണ്ട് അല്ലെ? അതിലുണ്ട് യുഗായുധം നിമേഷേണ ചക്ഷുഷാ പ്രാവൃഷായുധം ശൂന്യായുധം സർവം ഗോവിന്ദ വിരഹേണമേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ്, ആ ഭഗവാന്റെ ആ സാന്നിധ്യമില്ലാത്ത ഓരോ നിമിഷവും എന്താണ്, അത്രയും ശൂന്യാണ്. നമ്മൾ എന്താ പറയാ, നമ്മൾ നിലനിൽക്കുന്നില്ല എന്നുള്ള പോലത്തെ ആ ഒരു വിചാരം നമ്മൾക്ക് വരും. അങ്ങനെയാണ് ഓരോരുത്തരും ആ ദ്വാരകാവാസികൾക്ക് തോന്നിയിരുന്നത് എന്നാണ് പറയുന്നത്. അല്ലയോ അച്യുത, ആ വേളകളിൽ സൂര്യൻ ഇല്ലാത്തപ്പോഴെന്ന പോലെ, അതായത് സൂര്യൻ ഇല്ലെങ്കിൽ എന്താ അവസ്ഥ? പെർമനന്റ് ഇരുട്ടാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര കഷ്ടമാണെന്ന്. എത്ര കറണ്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ സൂര്യപ്രകാശം വരുമ്പോഴാണ് നമ്മൾക്കൊരു ജീവൻ വെക്കുക അല്ലെ? അപ്പൊ ഞങ്ങളുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായി ഭവിക്കുന്നു. അപ്പൊ സൂര്യപ്രകാശം ഇല്ലാത്ത സമയത്ത് നമ്മുടെ കണ്ണുകൾ എങ്ങനെയുണ്ടാവുക? ഏതും ദർശിക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് ഭഗവാന്റെ ആ സാന്നിധ്യം ഇല്ലാത്ത സമയത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം: ഭഗവത് അസ്തിത്വം നിർണയിക്കുവാനായി പരീക്ഷണങ്ങൾ നടത്തുവാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ നാം എല്ലാവരും അഭിമാനിക്കുന്നു അല്ലെ? നമ്മളെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ ഭഗവാൻ ഉണ്ടോ ഇല്ലയോ, ഇത് വെറുതെ എഴുതി വെച്ചതാണെന്നോ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ ചെയ്യുന്നത് ശരിയാണോ? നമ്മൾ ഹരകൃഷ്ണ മന്ത്രം ഡെയിലി ക്ലാസ്സിൽ പറയുന്നത് ജപിക്കണമെന്ന്. ഈ ജപിക്കേണ്ട ആവശ്യമുണ്ടോ? എപ്പോഴെങ്കിലൊക്കെ നമ്മൾക്ക് തോന്നാറുണ്ട് അല്ലെ, ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ളതൊക്കെ. അങ്ങനെ നമ്മൾ പലപ്പോഴും ഇങ്ങനത്തെ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വയം പരിപൂർണം അല്ല എന്നുള്ളത് നാം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? കാരണം നമ്മളെപ്പോഴും വിചാരിക്കുന്നത് എന്താണ്, നമ്മുടെ കണ്ണുകൾ കണ്ട് കാണുന്നതൊക്കെ കറക്റ്റാണ്. അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? ഞാൻ കണ്ടതാ, ചില കാര്യങ്ങളൊക്കെ പറയും, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ എന്ന് പറയും അല്ലെ നമ്മള്. പക്ഷെ നമ്മുടെ കണ്ണുകൾ എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വളരെ ദൂരെയുള്ള ഒരു മല എന്ന് വെച്ചോളൂ. മലയുടെ മുകളില് നമ്മള് ഒരു മരം ഉണ്ടെന്ന് വെച്ച് നിൽക്കുക. നമ്മളിപ്പോ ഇവിടെ നിന്ന് നോക്കുകയാണ്. കുറച്ച് ദൂരെ നിന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് അത് കറക്റ്റ് ആയിട്ട് എന്താണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു മൃഗം ഉണ്ടെന്ന് വെച്ചോളൂ. അത് ഏത് മൃഗമാണ് എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓക്കെ. അപ്പോ ആ എന്താ പറയാ, ആ മൃഗങ്ങൾ വന്നതിന് ശേഷം ആ മൃഗത്തിനെ കുറച്ചും കൂടി അടുത്ത് പോയി കഴിയുമ്പോഴോ നമ്മൾക്ക് തോന്നൂലേ, ഒരു മരത്തിന്റെ താഴെയാണ്, ഒരു മരം ഉണ്ട്, ഒരു മൃഗമുണ്ട്, താഴെ മരം ഉണ്ടെന്ന് വെച്ചോളൂ. കുറച്ചും കൂടി അടുത്ത് ചെല്ലുമ്പോൾ ഏകദേശം ഒരു ആകൃതി കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് ഒരു മരമാണ്, അല്ലെങ്കിൽ അവിടെ ഒരു മൃഗമുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നാൻ തുടങ്ങും. കുറേം കൂടി അടുത്തെത്തി ആ മല കയറാൻ തുടങ്ങി. ആ കയറാൻ തുടങ്ങി കുറച്ച് അടുത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇന്ന മരമാണ് അവിടെ നിൽക്കുന്നത്, അതിന്റെ അടുത്ത് അപ്പോഴാണ് നമുക്ക് അയ്യോ നമ്മൾക്ക് അവിടേക്ക് പോകണ്ട, അവിടെ ഒരു ആനയാണ് നിൽക്കുന്നത് എന്നുള്ള ആ ഒരു തോന്നൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ഇതേ കണ്ണുകൾ കൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് മുമ്പേ നോക്കിയത്. അപ്പൊ നമ്മൾക്ക് ആദ്യം എന്താ തോന്നിയത്? എന്തോ ഒരു പ്രതിബിംബം വരെ അവിടെ എന്തോ ഉണ്ട് എന്നുള്ള ഒരു ധാരണ മാത്രമാണ് കിട്ടുന്നുള്ളത്. അടുത്തടുത്ത് വരുമ്പോഴാണ് അത് ഇന്നതാണ്, അല്ലെങ്കിൽ അതിന്റെ താഴെയാണ്, മരത്തിന്റെ താഴെയാണ് ഒരു മൃഗം ഉള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇതേ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾക്ക് കണ്ണുകൾ പെർഫെക്റ്റ് ആണ്. അപ്പൊ ആദ്യം കണ്ട ഒരാൾ എന്താ, അത്രയും ദൂരത്ത് നിന്ന് കാണുന്ന ഒരാൾ എന്താ പറയുന്നത്? അവിടെ ഒരു പ്രതിബിംബം, അത് എന്തോ ഉണ്ട് അവിടെ എന്നുള്ളത് മാത്രമാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ ആണോ? അല്ല അല്ലെ? അപ്പൊ അതുപോലെയാണ് നമ്മളുടെ കണ്ണുകളെയോ കാതുകളെയോ ഒന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സൂര്യപ്രകാശം ഉള്ളിടത്തോളം നമ്മുടെ നേത്രങ്ങൾ ഒരു പരിധി വരെ പ്രയോജനപ്രദമാകുന്നു. എന്നാൽ സൂര്യപ്രകാശത്തിന്റെ അഭാവത്തിൽ നേത്രങ്ങൾ നിഷ്പ്രയോജനങ്ങളാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ആദിപുരുഷനായ ഭഗവാനാകയാൽ പരമസത്യമാകയാൽ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ അതുപോലെ ആണ്. അപ്പൊ ഇവിടെ ഭഗവാനെ ആരോടാണ് ഉപമിച്ചിരിക്കുന്നത്? സൂര്യനെ പോലെയാണ്. അപ്പൊ ആ ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാണ്ട് നമ്മൾ അറിയുന്നതും മനസ്സിലാക്കുന്നതും എല്ലാം ശരിയാവണമെന്നില്ല എന്നുള്ളതാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമ്മൾക്ക് ഏതും കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥ രൂപത്തില് യഥാർത്ഥ വിവരം, അതായത് സത്യം എന്താണ് എന്നുള്ളത് നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ശരിയും തെറ്റും ഒരു കാര്യത്തില് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. അദ്ദേഹമില്ലാതെ നമ്മുടെ ജ്ഞാനം ഒന്നുകിൽ തെറ്റായതോ അല്ലെങ്കിൽ ഭാഗികമായതോ ആകുന്നു. സൂര്യന് വിപരീതമായത് അന്ധകാരമാണ്, അതുപോലെ കൃഷ്ണന് വിപരീതമായത് മായയാകുന്നു. ഒരു മിനിറ്റ് കേട്ടോ. ആകയാൽ കേൾക്കാൻ സാധിക്കുന്നില്ലേ? ഉണ്ട് മാതാജി.
കേൾക്കാം മാതാജി. കേൾക്കുന്നുണ്ട്. അദ്ദേഹമില്ലാതെ നമ്മുടെ ജ്ഞാനം ഒന്നുകിൽ തെറ്റായതോ അല്ലെങ്കിൽ ഭാഗ്യമായതോ ആകുന്നു. സൂര്യന് വിപരീതമായത് അന്ധകാരമാണ്. അപ്പൊ സൂര്യനുള്ള സ്ഥലത്ത് അന്ധകാരം നിൽക്കാൻ പറ്റുമോ? ഇരുട്ടി നിൽക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ? കാരണം ഒരു സൂര്യപ്രകാശം വന്നു കഴിഞ്ഞാൽ ആ ഇരുട്ട് മാറുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ഉള്ള സ്ഥലത്ത് മായ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവത് കൃപയാൽ ഒരു ശുദ്ധ ഭക്തൻ അജ്ഞതയുടെ അന്ധകാരത്തിലായിരിക്കുകയില്ല. ആകയാൽ നാം സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. അപ്രകാരമായാൽ നമുക്ക് നമ്മെയും ഭഗവാനെയും അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളോടൊപ്പം ദർശിക്കുവാൻ സാധ്യമാകുന്നു. സൂര്യന്റെ അഭാവത്തിൽ നമുക്ക് യാതൊന്നും കാണാൻ സാധ്യമല്ലാത്തതുപോലെ ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യമില്ലാതെ സ്വയം നമ്മെ തന്നെ ഉൾപ്പെടെ യാതൊന്നും നമുക്ക് ദർശിക്കാൻ സാധ്യമല്ല. ഭഗവാൻ ഇല്ലാത്ത പക്ഷം നമ്മുടെ സകല അറിവും മായാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മളെ മായ മൂടിയിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ള നമ്മളുടെ അസ്തിത്വം എന്ന് പറയുന്നത്, ആ ആത്മാവിന്റെ സ്വരൂപം എന്ന് പറയുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്നത് ഓരോന്നും ശരിയാണ്. നമ്മൾ എപ്പോഴെങ്കിലും ആരെങ്കിലും പറയാറുണ്ടോ ഞാൻ തെറ്റാണ് ചെയ്യുന്നത് എന്ന്? ആർക്കെങ്കിലും തോന്നാറുണ്ടോ? ഇല്ല. കാരണം നമ്മളിപ്പോ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്താ പറയുന്നത്? അത് ശരിയാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ? പക്ഷെ അത് ശരിയാവണമെന്നില്ല. അതിനെന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പൊ യഥാർത്ഥത്തില് തെറ്റും ശരിയും എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് ഈ മായയുടെ പിടിയിൽ നിന്ന് നമ്മൾക്ക് മാറാനായിട്ട് സാധിക്കുക. അപ്പൊ ഹിരൺമയേന പാത്രേന എന്നാണ് സത്യസ്യാഭിഹിതം മുഖം എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം ഉണ്ട്. അതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ ആ ഉജ്ജ്വല പ്രഭ, അപ്പൊ ഒരു സൂര്യന്റെ ആ കിരണങ്ങൾ അല്ലെ, അത്രയും ഒരു 12 മണി സമയത്തൊക്കെ നമ്മൾ മേലേക്ക് നോക്കി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മുടെ കണ്ണ് അടഞ്ഞു പോവും. ശരിക്കും അവിടെ എന്താണ് സൂര്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കൂ? ഇല്ല. ആ പ്രഭയിൽ യഥാർത്ഥത്തിൽ സൂര്യൻ എന്താണ്, അതിന്റെ ഉള്ളിൽ ഒരു ഡിസ്ക് ഉണ്ടെന്ന് ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ മായ മൂടിയിരിക്കുന്നത് കാരണം ഭഗവാന്റെ ആ യഥാർത്ഥത്തിലുള്ള സ്വരൂപം നമ്മൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ മായയുടെ ആവരണം മാറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് ഭഗവാനെ ദർശിക്കുവാനും ഭഗവാൻ നമ്മളെ കൊണ്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ എങ്ങനത്തെ അവസ്ഥയിലാണുള്ളത്? അന്ധകാരത്തിൽ, നമ്മൾക്ക് വെളിച്ചമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാലും നമ്മൾ ഇരുട്ടിലിരിക്കുന്ന മാതിരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കാണുന്നത്? കണ്ണടയ്ക്കുമ്പോൾ എന്താ കാണുക? ഇരുട്ടാണ് കാണുന്നത് അല്ലെ? ഭഗവാന്റെ രൂപാരെങ്കിലൊക്കെ കാണണ്ടോ? എന്നാ അവർ ആ ലെവലെത്തിന്ന് അർത്ഥം. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ നിന്ന് മാറണം അല്ലെ? അടുത്ത ശ്ലോകം നമ്മള് ശ്ലോകം വിവർത്തനവും വായിച്ചിട്ട് നിർത്താം കേട്ടോ. കഥം വയം നാദ ചിരോഷിതേ ത്വയി അഖില താപശോഷണം ജീവേമതേ സുന്ദരഹാസശോഭിത ശോഭിതം എന്നാണ് കേട്ടോ. അപശ്യമാന വദനം മനോഹരം. ഈ അടുത്ത ട്യൂൺ കുറച്ച് മാറും. ഇതി ചോദീരിത വാചക ഭക്തവത്സലഃ ശൃണ്വാനോ അനുഗ്രഹം ദൃഷ്ട്യാ വിശത്പുരം. കഥം എങ്ങനെ? വയം ഞങ്ങൾ, നാഥ അലയോ ഭഗവാനെ, ചിരോഷിതേ മിക്കവാറും സദാ പരദേശത്താകയാൽ, തൊയി അങ്ങ് നിമിത്തം പ്രസന്ന സംതൃപ്തി, ദൃഷ്ട്യാ കടാക്ഷത്താൽ അഖില സാർവത്രികമായ താപക്ലേശങ്ങൾ ശോഷണം ഇല്ലാതാക്കുന്ന, ജീവിക്കാൻ സാധ്യമാക്കുന്ന തേ അങ്ങയുടെ സുന്ദരമായ മന്ദഹസിക്കുന്ന ശോഭിതം അലങ്കരിക്കപ്പെട്ട അവശ്യമാനക ദർശിക്കാതെ വദനം മുഖം മനോഹരം ആകർഷകമായ ഇതി പ്രകാരം ഉദീരിതാഹ സംസാരിച്ച് വാചക വാക്കുകൾ പ്രജകളുടെ ഭക്തവത്സലഹ ഭക്തരോട് കൃപയുള്ള ശൃണ്വാനഹ അപ്രകാരം അറിഞ്ഞ് അനുഗ്രഹം കാരുണ്യം ദൃഷ്ട്യ കടാക്ഷങ്ങളാൽ വിതരണം ചെയ്ത് പ്രവേശിച്ചു പുരം ദ്വാരകാപുരി. വിവർത്തനം. ഹേ നാഥ,
അങ്ങ് സദാസമയം പരദേശത്ത് വസിക്കുകയാണെങ്കിൽ മന്ദസ്മിതങ്ങളാൽ ഞങ്ങളുടെ ക്ലേശങ്ങളെല്ലാം അകറ്റുന്ന അങ്ങയുടെ ആകർഷകമായ വദനം ഞങ്ങൾക്ക് ദർശിക്കാൻ കഴിയില്ല. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ നിലനിൽക്കാനാകും? പ്രജകളോടും ഭക്തരോടും വളരെ കാരുണ്യവാനായ ഭഗവാൻ അവരുടെ വാക്കുകൾ ശ്രവിച്ച ശേഷം ദ്വാരകാപുരിയിൽ പ്രവേശിക്കുകയും തന്റെ അതീന്ദ്രിയ കടാക്ഷം അവർക്ക് മേൽ ചൊരിഞ്ഞ് അവരുടെ അഭിവന്ദനങ്ങളെല്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഇനി ഭഗവാൻ ദ്വാരകയിൽ പ്രവേശിച്ചിട്ട് എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ ഇത്രയും ശ്ലോകത്തിൽ നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമ്മൾക്ക് ഒന്നും ചെയ്യാനായിട്ട്